ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. 19,000 ചെന്നള ഉത്തമാംഗം പിന്നെയൊന്നുള്ളതുമവൻ ഗണ്ഡിപ്പതിന്നു വാളോങ്ങിയ നേരമ ഗണ്ഡലാധ്യന്മാരുമായബ്ജ സംഭവൻ സംഭ്രമത്തോടും ദശാനനൻ തന്നെ മുമ്പിലന്മാർ എഴുന്നള്ളിയരുൾ ചെയ്തു. വീരാമതീമതി സാഹസമിങ്ങനെ ഓരോ അഭിമതം ചൊല്ലു ഞാൻ നൽകുവാൻ എന്നരുൾ ചെയ്ത വിരിഞ്ചനെ വന്നിച്ചു ചൊന്നാൻ ദശമുഖൻ തന്നെ വാഞ്ചിതം. ദേവഗന്ധർവാസുരോരഗാത്രന്മാരിൽ ലേവരാലും ഞാൻ അവധ്യനായിടണം എന്നു വേണ്ട നരന്മാരൊഴിഞ്ഞെനി കന്യരാൽ മൃത്യുവാരാതെയിരിക്കണം. എല്ലാം നിനക്കൊത്ത വണ്ണം വരികെന്നു ചൊല്ലി വിരവോട് കുംഭകർണാന്തിയെ ചെന്നു വരം കൊടു പാണ്ടുണങ്ങും വിധോ നന്നായി തൊഴുതപേക്ഷിച്ചിതു ദേവകൾ. വൃന്ദാരകാനൂചരന്മാരെ വമ്പിനോടൊന്നിച്ചു പത്തിനെത്തിനാരോദിനം ദേവാംഗനന്മാരിലേഴുപേരെത്തിനാനാവോളമോർത്തു നംവരം നൽകുവാൻ. വാനവർ വാക്കുകൾ കേട്ടു വിരിഞ്ചനം വാണി ഭഗവതിയോടരുൾ ചെയ്തിതോ. കുംഭകർണൻ നാവിനഗ്രേ വസിച്ചു നീ സംഭ്രാന്തി വാക്കിനുണ്ടാക്കി ചമയ്ക്കണം എന്ന നേരം കുംഭകർണ ജിഹ്വാഞ്ജലെ ചെന്നു പൊക്കിയിടിനാൽ വാണിയും തൽക്ഷണേ. കുംഭകർണൻ തന്നോടന്ന നേരമാതര ലംബോജ സംഭവൻ താനുമരുൾ ചെയ്തു. എന്തഭീഷ്ടം തവ ചൊൽകെന്നതു കേട്ടു വന്നിച്ചു കുംഭകർണൻ പറഞ്ഞിടിനാൽ. നിദ്രത്വമാശു നൽകേണമടിയനോ വിദ്രുതം മറ്റൊന്നു വേണ്ടില്ല ദൈവമേ. അങ്ങനെ തന്നെ വരികെന്നരുൾ ചെയ്തു മംഗലാത്മാവാ വിഭീഷണൻ തന്നെ സന്നിധൗ ചെന്ന നേരം ഭക്തിപൂർവകം സംപ്രീതി പൂണ്ടു നമസ്കരിച്ചിടിനാൻ. ഭക്തി വിശ്വാസ ഗുണഗണം കാൺകയാൽ പങ്കജ സംഭവനേവമരുൾ ചെയ്തു. വേണ്ടും വരം ഞാൻ തരുവൻ പറക നീ വേണ്ട വിഷാദവോ ഒന്നിനും മാനസേ. സന്തുഷ്ടനാന്നെന്തിരുവടി തന്നെ നന്ദിയെ കാണായ മൂലാമടിയനോ വന്നിതു വേണുന്നതൊക്കവേ കേവലം വന്ദേ പദാംഭുജം പിന്നെയും പിന്നെയും എന്നും ഒരു വരം നൽകേണമാതര എന്നുവേ ധർമ്മ തിരിപിഴയായികയും ശ്രീപാദ ഭക്തിക്ക് കിളക്കമില്ലായകയും പാപകർമ്മങ്ങളിൽ വൈമുഖ്യഭാവവും. ഏവം ഭവിപ്പാൻ അനുഗ്രഹം നൽകണം ദേവദേവേശ നമസ്കാര മേപ്പോഴും എങ്കിലനേകം നാൾ ജീവിച്ചിരിക്കും നീ സങ്കടന്മാരാലോ മുണ്ടായി വരാതവ. ഭാഗവതോത്തമനായി ധരാമണ്ഡലെ വാഴ്ക നീ കൽപ്പാവസാന കാലത്തോളം എന്നരുൾ ചെയ്തെഴുന്നെള്ളി വിരിഞ്ചനും വന്നിതു കുംഭകർണൻ നാശു നിദ്രയും. സിദ്ധസങ്കല്പമാരായവർ മൂവരും ബദ്ധമോദേന പോയി ശ്ലേഷ്മോദകാവനെ ബന്ധുക്കളോടും ജനനിയോടും ചേർന്നു സന്തുഷ്ടരായവ സിച്ചിടും ദശാന്തരെ. വൃത്താന്തമെല്ലാം അറിഞ്ഞു സുമാലിതൻ പുത്രന്മാരോടും കൂടി വന്നാനതൂകാലം. സാധനം ഭ്രാതാക്കളും തനയന്മാരും ആദരവേറിയ ബന്ധുജനങ്ങളും കൂടെ സുഖിച്ചു വാസിച്ചിതു കൈകസി ഗാഠമോദേന തൽക്കാലമൊരു ദിനം. ചൊന്നാൻ പ്രകർത്തന വസ്തകളൊക്കവേ നന്നായി ചെവി തന്നു കേട്ടാലുമെങ്കിലോ മുന്നാമധീതിയും പിന്നെ ദിതി എന്നും തന്യമാർ കാശ്യപ പത്നിമാരായി വന്നാർ. ആതിഥേയന്മാർ ദൈവാദൈത്യന്മാരു മാതികാലെ തനയന്മാരുമുണ്ടായാർ. ലോകത്രയമടക്കേണം നമുക്കെന്നാരാകാംക്ഷ രണ്ടോ ജനങ്ങൾക്കുമുണ്ടല്ലോ. തങ്ങളിൽ വൈരവം വർദ്ധിച്ചതു മൂലം സങ്കരമേത്രയം ഘോരമായുണ്ടായേ. ദേവകൾ പക്ഷത്തിൽ നിന്നു മഹാവിഷ്ണു ദേവാരികളെ വധിച്ചാനതു നേരം. ശേഷിച്ച സുരേകൾ നാഗലോകേഷു സ്ഥാപിച്ചിരിക്കുന്നതെന്നും അറിയുക നീ. മുന്നം നമുക്ക് കുലാലയമായതോ വെണ്ണൂർ പുരിക്കൊത്ത ലങ്കാപുരമിടോ. മാല്യവാണ്ടാനും തുമാലിയും മാലിയും ബാല്യകാലേ വാണിരുന്നിതു ലങ്കയിൽ. നാരായണാന വീടുന്നു കളഞ്ഞതോ കാരണം ലങ്കയോ ഉപേക്ഷിച്ചു പോയ നാൾ. താതൻ നിജസുതനാം വൈശ്രവണനോ മോദാലിരിപ്പതിനായി കൊടുത്തിടിനാൻ. ഇക്കാലമഗ്രജൻ വാഴുന്നു ലങ്ക
ലിക്കതായൊന്നു മാറിഞ്ഞിലയോ ഭവാൻ. ഇത്തം പ്രകസ്തവാക്യം കേട്ടനന്തരം സത്വരം ചൊല്ലിയിടിനാൻ ദശകം ധരനും. നീ ചെന്നനൂസരി ചാശു ചൊല്ലിയിടണ മാചര വംശാലയം ലങ്കയായതോ. ആചാരമോർത്താതൊഴിച്ചു തന്നിടണ മാശു ഭവാൻ ഗുണവാനല്ലോ കേവലം. എന്നു നീ ചെന്നു ചൊന്നാലതിനുത്തരം നിന്നോടു ചൊല്ലുന്നതും കേട്ടുകൊണ്ടുവാ. യുദ്ധം ദശാസ്യവാക്യം കേട്ടനന്തരം സത്വരം പോയാൻ പ്രകസ്തനോ അന്നേരം. കിന്നരേശൻ തന്നെ കണ്ടു ചൊല്ലിയിടിന നിന്നു തവാനുജനായ ദശാനനൻ. തന്നെ ചൊല്ലിനാൾ വന്നതിപ്പോളഹം പുണ്യജനേശ്വരനായ ഭവാനോടോ. കർണേ പറാകെന്നു ചൊല്ലി വിട്ടിടിനാൾ നക്തഞ്ചരന്മാർക്കു പണ്ടു പണ്ടേയുള്ള പത്തനമായതു ലങ്കാപുരാമെടോ. ഇത്ര നാളും ഭവൻ പാലിച്ചിതും പുന എത്രയം മേറ്റം തെളിഞ്ഞിതെല്ലാവർക്കും. ഇന്നും ഒരു കാലം മീളുകായ ഇല്ലിവാരെന്നോർത്തിരുന്നു പോകേണ്ട ഗുണാംബുദേ. ഇത്തം പ്രകസോക്തി കേട്ടു ധനേശനും ഇത്തരമായവൻ തന്നോടു ചൊല്ലിനാൽ. താതനെനിക്കിരിപ്പാനിരിപ്പിടം തന്നെ തേതുമാതു കൊണ്ടു വൈഷമ്യമില്ല കേൾ. രാക്ഷസാരെല്ലാം ഉപേക്ഷിച്ചു പോയതോ സൂക്ഷിപ്പതിനാരും എന്നതും വന്നു. കാലവും ഒട്ടു ചെന്നോരു ശേഷം പിത പാലനം ചെയ്യനെ എനിക്കു തന്നിടിനാൾ. എന്നുടെ സോദരനായ ദശാനനൻ തന്നോടു കൂടെ വാസിക്കിലുമാമെടോ. സൗഖ്യമെന്നാലതോ ഞങ്ങൾക്കിരുവർക്കു മാർക്കുമില്ലെന്നാൽ പരിഭവമാരുടം. നേരത്തോ ചെന്നു വരുത്തിയിടവനെ ചാരത്തു കാൺമാൻ എനിക്കുമുണ്ടാഗ്രഹം. എന്തോ ദശാനന ഭാവമെന്നാലതിങ്ങന്തികെ വന്നു പറയുന്നതുണ്ടു ഞാൻ എന്നു പറഞ്ഞു നടന്നാൻ പ്രഹസനം. മന്നു തന്നെ പുറപ്പെട്ടാൻ ധനേശനും. താതനെ കണ്ടു വന്നിച്ചു ദശാനന ദൂതവാക്യങ്ങളാ ശേഷമറിയിച്ചു. തിഞ്ചിച്ചരുൾ ചെയ്യുക വേണമെനിക്കിനി എന്തു നില എന്നും മറ്റില്ലൊരാശ്രയം. ഏവം ധനോദോക്തി കേട്ട നേരം വിശ്രഭാവും തനയനോ ഡാശു ചൊല്ലിയിടിനാൽ. നല്ലതല്ലേതും അവൻ ദുഷ്ടനെത്രയും നല്ലതു നീ ഇങ്ങു പോരുക വൈകാതെ. അർത്ഥകളത്ര പുത്രാദിജനത്തോടോ മത്രൈവ സത്വരം വാങ്ങി വസിക്കനേ. സങ്കടമേതും വരാതെ ദിനം പ്രതി ശങ്കരജ്ഞാകാരനായിരിക്കാമെടോ. കൈലാസശൈലാന്തികെ പുരവും തീർത്തു കാലാരി ഭക്തനായി വാഴുക മേലിൽ ഭവാൻ. യുദ്ധം ജനകീയോഗവും കൈക്കൊണ്ടു പുത്രമിത്രാർത്ഥകളത്രാദികളോടും ലങ്കയിൽ നിന്നുടൻ വാങ്ങി ധനേശനും ശങ്കരൻ തന്നെ തപസ്സു തുടങ്ങിനാൻ. ദക്ഷാരിയെ പ്രസാദിപ്പിച്ചു സേവയ സഖ്യവും കൈക്കൊണ്ടു സൗഖ്യം കലർന്നവൻ. പൂക്കാനളകാപുരിയിൽ സുഖത്തോടു വിഖ്യാതനാകിയ വൈശ്രവണൻ തഥാ. തൽക്കാലമാശു ദശഗ്രീവനും നിജ രക്ഷോപരനാ പ്രകസ്തവാക്യം കേട്ടോ. കർത്തവ്യമെന്തെന്നു ചിന്തിച്ചിരിക്കവേ വൃത്താന്തമാശു കേൾക്കായി സകലവും. ലങ്കയിൽ നിന്നു വാങ്ങിതനാധീശ്വരൻ കിം കരോ മൃത്രൈവ ഞാനിനി എന്നെല്ലാം. ബന്ധുക്കളോടും വിചാരിച്ച നേരത്തോ ചിന്തിച്ചവരും പറഞ്ഞാരനാകുലം. ശങ്ക കൈവിട്ടിനി രാക്ഷസ രാജാവോ ലങ്കേശനെന്ന അഭിഷേകവും കഴിക്കണം. മാതാമഹനും സുതന്മാരുമായി മാതാവിനോടും അവരജന്മാരോടും ഘോഷിച്ചു ലങ്കാപുരത്തിനായി കൊണ്ടു സന്തോഷിച്ചു വേഗം നടന്നു തുടങ്ങിനാൻ. ലങ്കയിൽ ചെന്ന അഭിഷേകം കഴിച്ചിതു പങ്കജായോനെ വരപ്രസാദത്തിനാൽ. നിദ്രാവശനാമാനുജനൂറക്കറ ചിത്രമായി തീർത്തിടോ കൊടുത്താൻ ദശാനനൻ. എത്രയും ശക്തൻ ഗുണാഠ്യൻ മമാനുജൻ നിദ്രാവശനായി ചമഞ്ഞു വിധിവശാൽ. ഇപ്രകാരം നിരൂപിച്ചു ദശാസ്യനും ഉൾപൂവിലധേ മുഴുത്തു ചമഞ്ഞിതോ. മൽപാപമെന്തിവനിങ്ങനെ വന്നതോ മുൽപല സംഭവൻ തന്നോടുണർത്തിക്കാം. ഏവം നിരൂപിച്ചു നാൻമുഖ നെ ചെന്നു സേവിച്ചു സങ്കടമെല്ലാം ഉണർത്തിച്ച. ഇപ്പോൾ ജഗത്രയ കർത്തൃത്വവും വിഭോ തൊൽപ്രസാദാൽ എനിക്കു ലഭിച്ചിതോ. ദുഃഖമെന്നിപ്പിരിയുന്നീലതു കണ്ടു സൗഖ്യമോരോ നേരം ഒന്നിനുമില്ലമേ.
ഭ്രാതാവു നിദ്രാവശകതാനാകയാൽ ഖേദപരവശ നായിതു ഞാനിഹ. തൽപ്രബോധമൊരു നേരമില്ലായകയാൽ നിഷ്ഫലമായതോ ജന്മവും കേവലം. പംക്തി കണ്ഠുക്തികൾ കേട്ടു വിരിഞ്ചനും ചിന്തിച്ചവാനോടരുൾ ചെയ്തു സാദരം. ആറുമാസം കഴിഞ്ഞാലൊരു വാസരം വേറായിരിക്കുമോ ഉറക്കാമവാനിനെ. മറ്റേതുമാവതില്ലെന്നരുളി ചെയ്തു തെറ്റെന്ന വീടെ മറഞ്ഞു വിരിഞ്ചനും. ലോകത്രയോപദ്രവം ചെയ്തു സന്തത മാഖണ്ഡലാദികൾ കാതിമുഴുത്തിതോ. ശങ്കാരഹിതം ദശാനനങ്ങനെ ലങ്കയിൽ വാഴുന്ന കാലമൊരു ദിനം. ശീഘ്രം മൃഗയാകുതൂഹുലാചേതസ വ്യാഘ്രാതിസേവിത ഘോരവനാന്തരെ. പഞ്ചാസ്യ വിക്രനാശു കാണായിതോ സഞ്ചരേച്ചിടമായെന്നെ മാർഗാന്തരെ. തന്നൊങ്കിയാകിയ കന്യക തന്നോടോ മുന്നതനാമയനെ കണ്ടു ചോദിച്ചാൻ. ആരായതോ ഭവാൻ എന്തോന്നു ചിന്തിച്ചു ഘോരാഠവീതലം തന്നിൽ നടക്കുന്നു എന്നതോ കേട്ടോ പറഞ്ഞാൽ. സൂരനും എന്നുടെ നാമം മയനെന്നറിഞ്ഞാലും ഹേമയെന്നുടെ വല്ലഭായാമവ ളാമോദമാർന്നമാരാലയെ മേവിനാൾ. കന്യകയാമിവാൾ എന്നുടെ പുത്രികൾ വന്നിതു യൗവനാരംഭമേ വഴിക്കിപ്പോൾ. ആർക്കു കൊടുക്കാവതെന്നു നിരൂപിച്ചു യോഗ്യ പുരുഷനെ തേടി നടക്കുന്നു. ഞാനറിഞ്ഞില്ല ഭവാനയാരെന്നതോ സാനന്ദം എന്നോടോ ചൊല്ലുകയും വേണം. എങ്കിലോ കേൾക്ക ഞാൻ പൗലസ്ത്യാനന്ദന ലങ്കേശനാം ദശ ഗിരിവനെന്നറിഞ്ഞാലും. കന്യക തന്നെ എനിക്കു നൽകിയിടണമെന്നാൽ ഭവാനുമാ ദീപസൗഖ്യം വരും. ആഭിജാത്യാദി ഗുണങ്ങളുണ്ടെന്നോർത്തു ശോഭനമായ മുഹൂർത്തേ മയൻ തഥാ. തുഷ്ടി കലർന്നു ദുഷ്ടനായുള്ളവാനേതോ അറിയാതെ. സ്ത്രീധനവും കൊടുത്താൻ വിശേഷിച്ചതീമോധാലൊരു വേലോ മാശു നൽകിയിടിനാൻ. വൈരോചനാസുരാദൗഹിത്രി തന്നെയും വീരനാം കുംഭകർണൻ വിവാഹം ചെയ്തു. ശൈലൂഷനാകിയ ഗന്ധർവപുത്രിയ നീലവിലോചനായ സരാമയെ പാണിഗ്രഹണവും ചെയ്തു വിഭീഷണൻ വാണിടിനാൻ സുഖത്തോടവർ മൂവരും. പിന്നെ വിദ്യജിഹ്വാനാശു നൽകിയിടിനാൻ തന്നെ സോദരി തന്നെ ദശാസ്യനും. വന്നിടു രാക്ഷസ വംശസൗഖ്യം തുലോ മനുമണ്ഡോദരെ പെറ്റാളൊരു സുതം. മേഘനാഥം പോലെ രോദനം ചെയ്യുകയാൽ മേഘനിനാഥനെ നെട്ടിതു സാമവും. പുത്രമിത്രാതാക്കളത്ര വൃത്യാ മാതൃ വൃത്തിയോടം തത്ര ലങ്കാനഹാരിയൽ. വാണിടിനാൻ ദശാവക്ത്രന്തിനാം പ്രതി വാനവരെ പീഡിപ്പിച്ചു മതീശാൻ. പങ്ക്തിമുഖനുടെ ദുശ്ചരീതങ്ങൾ കേട്ടന്തർമനത്തി ചിന്തിച്ചു ധനേശനും. നല്ലതോ ചൊല്ലണം എല്ലാവരും തനിക്കുള്ളവരോടതോ നല്ലതു നിർണയം എന്നു കൽപ്പിച്ചൊരു ദൂതനെ വിട്ടിതു. ചെന്നു നീ ചൊല്ലണം എന്നുടെ വാക്കുകൾ. അപ്രകാരങ്ങളെല്ലാം നിജദൂതനോടെ പേരുമപ്പോൾ പറഞ്ഞയച്ചിടിനാൽ. ചെന്നു ലങ്കാപുരി പൊക്കിതു ദൂതനും വന്നു വിഭീഷണൻ സൽക്കരിച്ചിടിനാൽ. പിന്നെ ദശമുഖനെ ചെന്നു കണ്ടിതു ചൊന്നാനവനുമേരിക്കുന്നു സാദരം. ആസനവും കൊടുത്താശു പൂജിച്ചള വാസീനദൂതൻ അപ്പോൾ പറഞ്ഞിടിനാൽ. രാക്ഷസ രാജ ജയാ ജയാ സന്തതം ദാക്ഷിണ്യശീല പ്രഭോ ഗുണവാരിധേ. അഗ്രജൻ തന്നെ സന്ദേശവാക്കുകൾ തദ്ഗുണാരാശേ ചെവിതന്നു കേട്ടാലും. ഉഗ്രമായി ചെയ്ത താപസ്സിൻ ഫലങ്ങളും മൊക്കെ ക്ഷയിച്ചു ഓരോ ഭോഗങ്ങളാലെടോ. മുന്നം പലരും തപോബലം കൈക്കൊണ്ടോ ദുർനയം പൂണ്ടോ ലോകോദ്രവം ചെയ്താർ. ചെന്നവരം നാരകം ഭുജിച്ചിടിനാർ ചെന്നിടുമോ ചിരകാലമായുസ്സിടോ. ദേഹധനാദികൾ നിത്യമെന്നോർക്കുന്ന ദേഹികളെത്രയും മൂഢന്മാർ നിർണയം. യൗവനം കൊണ്ടും വരബലം കൊണ്ടു നീ സർവജനങ്ങളെ പീഡിപ്പിച്ചാലുടൻ വന്നിടുമാപത്തുമായുർവിനാശവോ നന്നായി നിരൂപിച്ചു കൊള്ളുക നീ മാനസേ. വൃന്ദാരകന്മാരെ ദേഷിപ്പിച്ചതും പല നന്ദനധ്യാനമാഴിച്ചതും കേട്ടു ഞാൻ. എത്രയും കശ്മലൻ വൈശ്രവാണാനുജൻ ഉത്തമാനല്ലത ശാനനാനോട്ടുമേ. നാട്ടാരിവണ്ണം പറയുന്ന വാക്കുകൾ കേട്ടാലെനിക്കു പോറുക്കരോ തൊട്ടുമേ.
ധർമ്മസ്ഥിതി പിഴയാതെ ശുഭങ്ങളും കർമ്മങ്ങളും ചെയ്തിരുന്നു കൊള്ളേണമേ. പങ്ക്തിമുഖനെ വർദ്ധിച്ചു കൊള്ളുവാനുട എന്തു കഴിവെന്നു തങ്ങളിൽ തങ്ങളിൽ മന്ത്രം തുടങ്ങിനാർ ദേവമുനീന്ദ്രന്മാർ ചിന്തിച്ചു കൊള്ളുക നീയോം ഇതൊക്കവേ. ഞാനെങ്ങു ശങ്കര സൗഖ്യവും പ്രാപിച്ചു ദിനങ്ങൾ തീർത്തിരിക്കുന്നിതറിയുക നീ എന്നിവണ്ണം ദൂതവാക്യങ്ങൾ കേട്ടുടൻ തന്നെ കൈക്കഞ്ഞിരിട്ടഹാസം ചെയ്തു ചൊന്നാൻ പരിഹാസപൂർവകമെത്രയും നന്നു നനഗ്രജൻ ചൊന്നതു കേവലം താനെത്രയും ധനവാൻ ഗുണവാനെന്നും ഞാനതി കശ്മലൻ ദുഷ്ടനെ നോമിക ചൊന്നതോ പവനമില്ലാരു സംശയം തന്നെ നന്മ കൊണ്ടോ പൊറുകാമലോ ആശാപതിത്വവും മുഖ്യകേശത്വവും മേശസഖിത്വം നിധീശത്വവും തഥാ കിന്നരേശത്വവും യക്ഷാധിപത്യവും പുണ്യജനത്വവും മറ്റു വീവണ്ണവും നാനാപ്രഭത്വങ്ങളുള്ളവ ചിന്തിച്ചു മാനിച്ചു തന്നെ മറ്റുള്ളവരെ നിന്ദിച്ചു കോട്ടയേൽ ഉൾപ്പുക്കിയിരുന്നു കൊൽക്കുന്നതും കാട്ടിക്കൊടുക്കുന്നതും ഉണ്ടു ഞാൻ വൈകാതെ ക്രോധേന വാളുമെടുത്തു ദശാനനൻ ദൂതനെ വെട്ടെ നുറുക്കിയിട്ടിടിനാൻ ദൂതനെ കൊന്നതോ മൂലാമിനിയൊരോ ദൂതനാൽ വന്നിടോ മാപത്തു നിർണയം മുമ്പിനാൽ അഗ്രജൻ തന്നെ ജയിക്കണ മുമ്പരെ പിന്നെ ജയിക്കാമിതെന്നുടാൻ വമ്പടായോടം പൂറപ്പെട്ടിതാ നേരം വൻപനാനായിടം ദശാസൻ മഹാബലൻ ഭൃഗ്വാദികൾക്കു ധാരങ്ങളുടൻ ചെയ്തോ ദിഗ്ജയമായ മുഹൂർത്തവും ഓർത്തുടൻ ദേവതാ പ്രീതിയം ചെയ്തു സന്നദ്ധ ദേവതാരാധി മഹാരഥമേറിനാൻ ഉത്തരാദിക്കു നോക്കി പ്രഥമം പ്രസ്ഥാനവും ദശാവക്തരൻ തുടങ്ങിനാൻ മാരീചനോടു ശുഗസാരണന്മാരും വീരൻ മഹോദരനും മഹാപാർച്ചുനം വൻപനാം ധൂമ്രാക്ഷനും ഇവയാറുപേർ മുൻപിൽ നടക്ക പെരുമ്പടയോടുടൻ ചെന്നളകാപുരി കണ്ടനായും നേരം നിന്നാധനേശദൂതന്മാരതു കണ്ടു ചെന്നു ധനാധിപൻ തന്നോടു ചൊല്ലിനാർ കിന്നരാധീശനം പറഞ്ഞിടിനാൻ നിങ്ങളവരോട് തീർത്തു പോർ ചെയ്താലും അങ്ങം ഞാനും വരുന്നുണ്ടു യുദ്ധത്തിനായി എന്നതോ കേട്ടൊരു യക്ഷമഹാബലം ചെന്നു രക്ഷോബലത്തോടെ എതിർത്തിടിനാൻ രക്ഷോബലം തമ്മിലതീർത്തപ്പോൾ പ്രക്ഷോഭമായിടോ ലോകത്രയം തഥാ യക്ഷപ്രവരോടേറ്റു രക്ഷോബലം നിൽക്കരുതാനുഭായേന വാങ്ങിയിടിനാർ അപ്പോൾ അതോ കണ്ട നേരം ദശാനന നദി പോലെ യലാവിച്ചെന്നു പോർ ചെയ്ത യക്ഷവീരന്മാർ ചൂഴന്നു പോർ ചെയ്തോ രക്ഷോവരനം കുറഞ്ഞതില്ലേതുമേ ഉഗ്രൻ ദശാസ്യൻ ഗതയുമായി ചെന്നുടൻ നിഗ്രഹിച്ചാൻ പല യക്ഷവീരന്മാരെ ശൂരനായുള്ളൊരു യക്ഷനാദു നേരം മാരീചനോടു കാലഹം തുടങ്ങിനാൻ തല്ലുകൊണ്ടൂഴിയൽ വീണു മാരീചനം മല്ലിൽ കൂടാതെ ുന്നേറ്റവനും തഥാ യക്ഷപ്രവരനെ ഒന്നടിച്ചിടിനാൽ തൽക്ഷണേ തല്ലുകൊണ്ടോടിനാൻ യക്ഷനം ചെന്ന കളാപുരി ഗോപുരം പൂക്കിതോ സന്നദ്ധനായടോ താൻ ദശവക്രനം തോരണമൂരിയടിച്ചാനതു നേരം ഘോരന ഭാസ്കര ഭാനുദശാസനെ പൗരസ്ത്യാനുമതോ കൊണ്ടു വീണിടിന നാലസ്യവും തീർന്നവനുമനന്തരം ഒന്നിച്ചിടിനാൽ ഭാസ്കര ഭാനുവേ നന്നായി ഒടിഞ്ഞു വീണിടിനാൻ മൂഴിയിൽ എന്നതോ കണ്ടു ഭയത്തോടു മൂടിനാർ നിന്ന യക്ഷന്മാരതു കണ്ടനന്തരം മാണീചനായ യക്ഷകുലാധിപൻ മാന്യവരൻ നിജ സൈന്യമായുള്ളതിൽ 4000 പടയോടു മടുത്തതിൽ 1000 കൊല ചെയ്താൻ മഹോദരൻ 1000 കൊല ചെയ്താൻ പ്രഹർത്തനം 2000 ഒടുക്കിനാൻ മാരീച ഉണ്ടായ കോപാലമടുത്തിരു യക്ഷനും ധൂമ്രാക്ഷനം മുസലം കൊണ്ടെന്നറിഞ്ഞിതോ താമ്രാക്ഷനായ മാനീചരൻ അന്നേരം ധൂമ്രാക്ഷനെ ഗത കൊണ്ടെറിഞ്ഞിടിനാൽ വന്മല വീണ പോലെ പതിച്ചാനവൻ അപ്പോൾ അതോ കണ്ടടുത്താൻ ദശാനനൻ കേൾപ്പോടോ വേളയച്ചാൻ മഹായക്ഷനും മാറിടത്തിങ്കലേറ്റു ദശാനനൻ ചിറയെടുത്താൻ ഗതയുമെടുത്തുടൻ മാണീചരൻ തന്മകുട കടത്തിങ്കൽ മാനിയാം പങ്ക്തിമുഖനെന്നറിഞ്ഞിടിനാൻ പാർശ്വഗതമായി ചമഞ്ഞോമകൂടവും പാർശ്വകിരീടനൻ നന്നായതു നാമവും ഘോരനായിടം ദശാമുഖൻ തന്നോടോ പോരതി ദാരുണമായി ചെയ്തു യക്ഷനും
പാരം തളർന്നൊഴിയെ ചീടിനാന നേരം പോരീനടോത്ത നിശാചര വീരരം തൽക്ഷണേ വൈശ്രവണൻ പുറപ്പെട്ടുടൻ രക്ഷോവരാ നേടി വണ്ണാമുര ചെയ്താൽ മുന്നം തപസു ചെയ്താർ പലരും അവർ ചെന്നൂയമാലയം തന്നിൽ മേ വീടിനാൽ ദുർമാരമായ വരപ്രഭാവം കൊണ്ടു സർവജനത്തെ ഉപദ്രവിക്കായിടോ ചെയ്ത ദുഷ്കർമ്മ ഫലങ്ങളേനേകം നാൾ കൈതവാഹീനമാനുഭവിക്കായി വരും ദേഹനാശം വരും മുമ്പേയൊടങ്ങുമേ സാഹസാൽ ചെയ്ത തപസ്സിൻ ഫലമെല്ലാം ആഹാര നീഹാര നിദ്രാപരന്മാരായി മോഹാവശേകതന്മാരായ നൂതിനം ദേഹധനാദികളെല്ലാം ഗതാഗതം ദേഹികൾക്കെന്നുള്ളതേതുമറിയാതെ ധർമ്മധർമാങ്ങളും ചിന്തിയാതെ നിത്യം ദുർമരീയാതങ്ങൾ ചെയ്തു ജന്തുക്കളെ പീഡിപ്പിച്ചിടുന്ന ദുഷ്ടൻ നരകങ്ങൾ ആടൽ കൈക്കൊണ്ടു ഭുജിക്കും ചിരകാലം ഭൂടനാം നിന്നോടോ ചൊല്ലുന്ന ഞാനതി മൂടനെന്നേ വരൂ കേൾക്ക ജാള പ്രഭോ പ്രഭോ ഘോരനാ നീ മതം കൊണ്ടു മതിച്ചൊരു കാരണമെന്നിയെ സാധുജനങ്ങളെ പാരമുപദ്രവിച്ചിടുന്നതും ഒരു കാര്യല്ലേ നിനക്കൂമതു മൂലം മേലിലാപത്തുകൾ ഘോരമായി വന്നിട മൂലാവിനാശവും കൂടെ വരം ദൃഢം ഇത്തം പറഞ്ഞു ഗതയുമെടുത്തു സന്നദ്ധനായി ചെന്നണായുന്ന ധനേശ്വരൻ തന്നെ ധീരത കണ്ടു നിശാദരർ എന്നവർ പേടച്ചകൻ നാരദൂനേരം സത്വരം ചെന്നു നക്തഞ്ചരാധീശനെ ക്രുധനായൊന്നടി ചിന്തനാധീശ്വരൻ തല്ലുകൊണ്ടാശു വിറച്ചു ദശാനനൻ തുല്യനായി നിന്നോ പൊരുതാനതൂ നേരം കണ്ടു നിന്നൊരു ദേവാദികളേറ്റവും കൊണ്ടാടി നാരദ രണ്ടു ജനത്തെയും യക്ഷേശനാഗ്നേയാമത്രം പ്രയോഗിച്ചാൻ യക്ഷോവരൻ വരുണാസ്ത്രീണമാക്കി ഞാൻ പിന്നെ മായായുദ്ധ മാശു ചെയ്യും നേരം കിന്നരാധീശ്വരൻ തന്നെ മോഹിപ്പിച്ചാൻ പൗലത്യനം ഗിജ ബുദ്ധി മറന്നുടാൻ ആലസ്യം ഉൾക്കൊണ്ടു വീണാനവാനിയിൽ പത്മാദികളാ മുനികൾ നരാധനാഥനെ കെൽപ്പോടെടുത്തുടൻ നന്ദനാകാനനെ വെച്ചു രക്ഷിച്ചുണർത്തിടുഞ്ഞാരാമേരം നിശ്വാസം ഉൾക്കൊണ്ടു നിന്നു ധനധനം പുഷ്പകമായ വിമാനവും കൈക്കൊണ്ടു കർപ്പൂരാധീശ്വര നടന്നിടിനാൾ അഗ്രജൻ തന്നെ ജയിച്ചു ദശാനനൻ നിർഗമിച്ചിടിനാൻ പുഷ്പകത്തിന്മേലെ വന്നു ശരേവണാദേശമണഞ്ഞപ്പോൾ നന്നായുറച്ചില കാഞ്ഞിതു പുഷ്പകം എന്തിതിൻ കാരണമെന്നു ദശാനനൻ ചിന്തിച്ചുഴന്നതോ കണ്ടു മാരീജനം ചൊന്നാൻ ധനധനെ എന്നിയേ പുഷ്പക മന്യജനത്തെ വഹിക്കയില്ലെന്നതോ മറ്റൊരു കാരണമുണ്ടാകയോ ഇതിൽ കുറ്റമെന്തോന്നു വിചാരിച്ചു കാണണം എന്നു പറഞ്ഞിരിക്കുന്ന നേരം തത്ര നന്ദീശ്വരനോരോ വാനരവേഷമായി ചെന്നുര ചെയ്താനു മാപതി ശങ്കരൻ ചന്ദ്രചൂടൻ പരമേശ്വരനീശ്വരൻ നീലകണ്ഠൻ നൃത്തമാടും പ്രദേശമി താർക്കുമോരേക്കലും വന്നുകൂടായല്ലോ എങ്കിൽ തിരിയെ നീ വന്ന വഴിക്കിനെ കാലേ ഗമിച്ചു കൊള്ളേണം യഥോചിതം ധിക്കാരം ഉൾക്കൊണ്ടോ തന്നെ മരീപതി നൂൽക്കടാഹങ്കാര മുടുവരായികനേ എന്നതോ കേട്ടോ ദശാസ്യനു മന്നേരാം എന്നോടോ വന്നൊരു വാനരൻ ചൊന്നതോ നന്നു നന്നെന്ന പകാസവും ചെയ്തവ നൊന്നാലറിച്ചിരി ചീടിനാനേറ്റവും നിന്നിച്ചു ചൊന്നതോ കേട്ടു കോപം പൂണ്ട നന്ദീശ്വരനുമാവനോടോ ചൊല്ലിനാൻ ഇപ്പോൾ വധിക്കുന്നതില്ല ഞാൻ എന്നുമേ പത്മോഭവൻ തവ തന്നവാരത്തിനാൻ വാനരാനെന്നു നിന്നിച്ച കാരണം വാനരന്മാരാൽ വാരും കുലനാശവും ദേവാദിജേന്ദ്രന്മാരെ പീഡിപ്പിച്ചന്യേ കേവല മായൂർവിനാശം വരീകതേ എണ്ണോ നന്ദീശ്വര ശാപമുണ്ടായതോ മൊന്നോ മറഞ്ഞില്ല രാക്ഷസരാജനം ശങ്കരനാകുന്ന ദേവനെ നിങ്ങനെ ശങ്ക കൂടാതെ യാടൊത്താൻ ദശാനനൻ നേർവഴിയെ മമ പോകരുതെങ്കിൽ പോവതഴിച്ചുവൻ ദാതനെന്നാകിലോ എന്നോ പറഞ്ഞിലാകിടിനാൻ കൈലാസ മൊന്നോ കുലുങ്ങിയ നേരം പരവച്ചാൽ ചന്ദ്രചൂടാനോസരന്മാർ വിറച്ചിതോ ചന്ദ്രാനനായ പാർവതീ ദേവിയം ആടൽ പൂണ്ടോടി
വിയർത്തു ഭയം പൂണ്ടു ഗാഠമാലിംഗനം ചെയ്തരുളിയിടിനാൽ ലോകമാതാവോ പുണർന്നതു കണ്ടൻ നോ രാഘവശനായി ചിരിച്ചു മഹേശനും. ചാരുപദാങ്കുഷ്ട മുന്നിക്കളച്ചിതു നേരമുറച്ചിതു കൈലാസ ശൈലവം കൈകസീപുത്രനും ശൈലമിളക്കിയ കൈകളീരൂപതം പർവ്വതം തന്നെ കീഴഞ്ഞരൊങ്ങി ചാമഞ്ഞതു കാരണ മൂഴയോ മാഴയും ശൈലവനങ്ങളും കേഴുന്ന നാദങ്ങൾ കേട്ടു വിറച്ചിതു ലോകത്രയത്തെങ്കാലുള്ള ജനങ്ങളും ശോകം കലർന്നു ഭയാവിവശ മാരായെ ഹസ്തങ്ങളെ അങ്ങോ വീണയാക്കിക്കൊണ്ടു അത്രൈവ സാമഗാനം ചെയ്താനാരദം മൃത്യുഞ്ജയനെ ഭജിച്ചാനതു നേരം ഭക്തിയം വർദ്ധിച്ചിതു ദശവക്ത്രനും 1000 സംവത്സരം പുനരങ്ങനെ പോയിതു കാലം ദശാസനതു കാലം കാലാരി കാരുണ്യ പൂർണ്ണ ചിത്തേനത്ര കാലമയച്ചരികെ ചെന്നരുൾ ചെയ്തു ഇത്രേ ലോകത്തിങ്കൽ നിന്നെ കണക്കെ മാറ്റിത്ര ഫലവന്മാരായില്ലൊരുവരും രാവം തൊതീയം നിറഞ്ഞു ജഗത്രയെ രാവണൻ എന്നതിനാൽ തവം നാമവും ചന്ദ്രഹാസം നിനക്കായുധവും തരാം സന്തുഷ്ടനായേൻ ഭവാനെ കുറിച്ചു ഞാൻ എന്നോ തുടങ്ങി ഭജിച്ചു കൊൾകെന്നെ എന്നാ നിനക്കില്ല പരിചയമൊന്നുമേ വീണ്ടും വഴിയെ ഗമിച്ചാലുമേതുമേ വേണ്ട വിഷാദമാനുസരിച്ചേനഹം ഭക്ത്യാ നമസ്കൃത്യ രാവണാനേരം തത്വരം പുഷ്പകമേറി നടകൊണ്ടാൻ ക്ഷിപ്രം ഹിമാവൽ ഗിരിവരാകാനനെ സുപ്രീതി പൂണ്ടോ വസിച്ചാൻ ദശാസനം തത്രൈവ കണ്ടാനൊരാശ്രമത്തിങ്കരാത്യുത്തമയാകിയ കന്യക തന്നെയും ചിത്രഭാനുപ്രഭയോടും തപോധന വൃത്തിയോടും കണ്ടു ചൊന്നാൻ ദശാസ്യനും സർവ ശ്രീവർഗവും കണ്ടാൽ വണങ്ങുന്ന സർവ മനോഹരിയാകിയ നീ ഇങ്ങനെ ദിവ്യഭോഗങ്ങളോപേക്ഷിച്ചു സമ്പൂർണ്ണ യൗവനവും വെറുതെ കളഞ്ഞാകുലാൽ സർവേന്ദ്രിയങ്ങളെയും ജയിച്ചത്രൈവ സർവദാ താപസി യായി വസിക്കുന്ന നിന്ദുർവാഞ്ചിതൻ മതാമെന്നോടു ചൊല്ലുക ഉർവശിയോ നീ തിലോത്തമയോ മറ്റോ ശർവാണിയോ മഹാലക്ഷ്മിയോ ചൊല്ലുന്നേ താതനാകുന്നതാർ അമ്മയാകുന്നതാർ ചേതോഹരെ പറഞ്ഞിടുമടിയാതെ പംക്തി കണ്ഠോക്തി ഇങ്ങനെ കേട്ടൊരു ബന്ധുരാഗാത്രിയം മന്ദമുരാം ചെയ്തു വേദാധ്യയന പാരായണനായതി ബോധവാനായ ബൃഹസ്പതി നന്ദനൻ നാംനാ കുശധ്വജ നാമുനി തന്നെ വാഗ്മയിയാകിയ പുത്രിതാൻ കേൾക്കനെ വേദജ്ഞന്മാരായ താപസന്മാർ മമ വേദാവതി എന്നോ നാമവും ചൊല്ലിനാർ എന്നെ പരിഗ്രഹിച്ചിടുവാനായിക്കൊണ്ട് വന്നാർ പലരും അപ്പോൾ മമാതാതനും കന്യക തന്നെ താരികയില്ലെന്നാശു ചൊന്നതോ കേട്ടടങ്ങിയിടാനേവരും എന്നുടെ നന്ദന വല്ലഭനാകണം മാധവാനെന്നു ചിന്തിച്ചു കേട്ടാനിതോ എന്നെ നൽകാഞ്ഞ മൂലം മമാതാതനെ കൊന്നാൻ ചതിച്ചൊരു രാക്ഷസൻ ക്രുദ്ധനായി മാതാവുതാരും അപ്പോൾ മരിച്ചിടിനാൽ മാധവനെ കുറെ ചന്നു തുടങ്ങി ഞാൻ താതൻ നിനച്ചതോ സാധിച്ചു കൊള്ളുവാൻ പീതാംബരൻ മമ കാന്തനായിടണം മെന്നു കൽപ്പിച്ചു തപസ്സു ചെയ്യുന്നിതോ നന്നായി വരിക പോയാലും ഭവാനെങ്കിൽ ഉഗ്രമായി ചെയ്ത തപസ്സിനാലേതന മുഖ്യനായി വന്നു ഭവാൻ എന്നറിഞ്ഞു ഞാൻ ഇത്തമാകർഞ്ഞ ദശാനനം വിമാനത്തിങ്കാൽ നിന്നുടൻ താഴത്തിറങ്ങിനാൻ ചൊല്ലിനാൻ വേദാവതിയോടു രാവണ നില്ല സൗജന്യം നിനക്കൂ മനോഹരേ വല്ലഭേ കേൾമമ കൈകളിലൊന്നോളാം എല്ലാ ഫലാമെടോ വിഷ്ണുവിനോർക്കനേ പോരം തപാസിനെ നെഞ്ഞുടെ യൗവനം നാരീമണെ വെറുതെ കളയായകെടോ വാക്യമേവം കേട്ടോ ചൊല്ലിനാൾ താപസി യോഗ്യമല്ലാത്തതെന്നോടു ചൊല്ലായക നീ എന്നവൾ ചൊന്നതോ കേട്ടു ദശാനനൻ ചെന്നു തലമുടി ചുറ്റിപ്പിടിച്ചതോ എന്ന കോപത്താൽ പറഞ്ഞിതു താപസി എന്നെ തോട്ടതോ കാരണമിന്നു ഞാൻ നിന്നെ വധിക്കുന്നതില്ലതു ചൊയ്കയിലോ വന്നു പോമല്ലോ താപസിനു നാശവും ഇദ്ദേഹം ഇപ്പോൾ ഉപേക്ഷിച്ചിനിയൊരു സത്യത്വ
തദ്രത്തയായൊരു ഭൂപതി പുത്രിയായി വന്നു ജനീപനെയോ നിജയായുടൻ വന്നിടുമെന്നു നിനക്കു മരേണവും എന്നെ കൊണ്ടേതു മനോഭവം കൂടാതെ വന്നു പോകേണം കുലനാശവും തവ കന്യക താനുമേ വണ്ണം ശപിച്ചുടൻ തന്നെ യോഗമാഹാരിയിൽ ദേഹവും നന്നായി ദഹിപ്പിച്ചതെന്നു ധരിച്ചാലോ മെന്നു സീതാദേവിയായത് വളലോ നാരായണനായതു ഭവാൻ നിർണയം കാരണം രാവണ നാശത്തിനെന്നത് പിന്നെ വിമാനവുമേറി ദശാനന ചെന്നു മരോതന മന്നവൻ തന്നെ യാഗശാലാജിരെ ദേവകാളം നേരം വേഗാൽ മറഞ്ഞതോ വേഷപ്രചേനരായി ഇന്ദ്രൻ മയൂരമായ അന്തകൻ കാകന എന്നമായി തന്നെ മറഞ്ഞു വരുണനും കിന്നരേശൻ കൃകാലാസമായും തഥാ ഒന്നുമിളകാതിരുന്നു മരുത്തനും അന്നേരമാശു പറഞ്ഞു ദശാത്യനു മുന്നുകീലെന്നോടു യുദ്ധം തുടങ്ങുക നന്നായി വണങ്ങുക പോർക്കരുതെങ്കിലോ എന്നോ ദശാത്യൻ പറഞ്ഞതു കേട്ടതാ മന്നവനായ മാരുത്തനും ചൊല്ലിനാൽ എന്തോ പറഞ്ഞതോ ചാബല്യവാക്കുക ലംബകൻ വീട്ടിനോ പോകണമെന്നതോ ചൊല്ലു നീ ആരെന്നോ എന്നോടു വൈകാതെ ചൊല്ലിനാനുത്തരാം അപ്പോൾ ദശാസിനും എന്നോട് പേടി കൂടാതെ ഒരു തനം മന്നവരാരുമേ ചൊന്നവാരില്ലകേൽ രാക്ഷസ രാജാവു വൈശ്രവാണാനുജൻ കേൾക്ക പൗലസ്യാതാനായം ദശാനന വിഗ്രഹം എത്രയും ഘോരമായി ചെയ്തല ഭഗ്രജൻ തന്നെ ജായിച്ചനേനറിയുക നീ പുഷ്പകമായ വിമാനവാനോടു കേൾപ്പോടു ശ്രദ്ധേ കൽപ്പോടോ യോധേ പറിച്ചുകൊണ്ടേനഹാം ഇത്തമാകർണ ചീരിച്ചു മരുതനു എത്രയും നല്ല ധർമ്മിഷ്ഠനാലോ ഭവാൻ താതനോ തന്നെ സമാനനാകും ചേട്ട ഭ്രാതാവിനെ ജയിച്ചോരു നീ നിർമ്മലൻ ദുഷ്ടനാം നിന്നെ വധിച്ചു രക്ഷിക്കണ മിഷ്ടാജനങ്ങളെ ഇല്ലകീലേതുമേ ഇത്തം പറഞ്ഞു നടന്നു നരേന്ദ്രനോ ഉത്തമനായ താം വർത്തനും ചൊല്ലിനാൽ യാഗമ്മൻ പോടു ദീക്ഷിച്ചാൽ അതെന്നിയോ രാഗാംശ മറ്റൊന്നിലുണ്ടാകാരൂതലോ പിന്നെ മഹേശ്വര തത്ര വിച്ഛേദവും അന്നിടരോധതോ മോർത്തുകൊള്ളേണമേ യുദ്ധേ ജയാ ജയവും അറിവാൻ പണി തത്രം കഴിഞ്ഞൊഴിഞ്ഞെന്നു മാരൂതനല്ലോ വിത്തം ബൃഹസ്പതി സോദരനാമുനെ തത്തമനായ സംവർത്തൻ പറഞ്ഞപ്പോൾ ആചാര്യശാസനം കേട്ട മരുതനു മാചരിച്ചാനതു കണ്ടു ദശാനനൻ രാത്രിഞ്ചര പലത്തോടും നടകൊണ്ടോ നാത്തു വിളിച്ചു ജയഭാവത്തോടും രാവണൻ പോയതറിഞ്ഞു ഭയം തീർന്നു ദേവകളം മേഘശാലയിൽ മേവിനാർ ഇന്ദ്രൻ വിളിച്ചു ചൊന്നാൻ മയൂരത്തോടു സുന്ദരമാകെ നിങ്ങൾക്കു ശരീരവും പീലികൾ തോറും എന്നെ കണക്കേനല്ല നീലനേത്രങ്ങളും ഉണ്ടാകുകയും വേണം ഭൂമിയിൽ ഞാൻ വരിപ്പിക്കുന്ന നേരമാരാമോദമുണ്ടായി വാരിക നിങ്ങൾക്കെല്ലാം കാകവൃന്ദങ്ങൾക്കു കാലൻ വരം നൽകി രോഗങ്ങൾ കൊണ്ടും വായസ്സു പൂക്കും നിങ്ങൾ ചാകയാരൊത്തർ കൊല്ലാതെ ഒരിക്കലും മൽപുരം പൊക്കുവാഴും ജനങ്ങൾക്കെല്ലാം ക്ഷുൽപ്പിപ്പാസാദികൾ തീരുവാൻ മനുഷ്യർ ഇച്ഛയാ നൽകുന്ന പിണ്ടം തന്നുച്ചിട്ട മൊക്കവേ നിങ്ങൾ പൂജിക്കുന്ന നേരത്തോ സ്വപ്രമോദേന കൊടുത്താൻ വരങ്ങളും അന്നങ്ങളോടു വാരുണനും ചൊല്ലിനാർ വർണ്ണം വെളോത്തോ ജലാശയാം നിങ്ങൾ പങ്കജനാള സൂത്രങ്ങളും രക്ഷിച്ചു സങ്കടാമെന്നിയെ വാണുകൊണ്ടിടുവിൻ കിന്നരേശൻ കുകാല സഗണത്തിനും ഖിന്നത കൈവിട്ടു നൽകിയിടിനാൻ വരം പൊന്മയമാമകൂടം മൂർധനെ ചേർത്തുകൊ ഉന്നതന്മാരായി വസിച്ചിടുവിൻ നിങ്ങൾ യുദ്ധം വരങ്ങളും നൽകി കവിർഭാഗം തൃപ്തിയന്മാറു പൂജിച്ചു സുരേഗണം ചെന്നു സുരലോകവും പുസ്കുമേവിനാർ പിന്നെ മഖവര ദക്ഷിണയും ചെയ്തു മന്നവനായ മാരുത്തൻ മരുവിനാൽ ഓരോ നൃപാതി വീരന്മാർ വിഷയങ്ങൾ തോറുമണഞ്ഞു പറഞ്ഞിതു രാവണൻ യുദ്ധത്തിനാശു പൂറപ്പെടുവിൻ പക്ഷെ സത്വരം വന്നു വണങ്ങുവിനാലായിൽ ഇത്തരം രാവണൻ തന്നെ വാക്കുകേട്ട് ഉത്തമന്മാരായ ഭൂപതി വീരന്മാർ ഖാദി സുരേതൻ പുരൂരവാവും മഹാനീതിമാനായ ദുഷ്കാന്തികളെല്ലാം അംബോജ്ഭവന്തൻ വരപ്രഭാവം പാർത്തോ നിർജിതന്മാർ ഞങ്ങൾ എന്നു ചൊല്ലിയിടിനാർ വന്നാനിവിടേക്കോ പിന്നെ ദശാനനൻ അന്നയോധാധിപനാമരണ്യശ്നോ
ബുദ്ധനാം ഭക്തനൂം അന്നേരം യുദ്ധത്തിനായി വിളിച്ചാണാരണ്യനെ ബദ്ധരോഷേന പുറപ്പെട്ടു ഭൂവനം. ചിത്രമാറു കാലഹിച്ച നേരത്തോ നക്തഞ്ചരേന്ദ്രൻ ചതുരംഗസേനയെ മൃത്യു പരത്തിനായച്ചനതു നേരം സൈന്യനാശം കണ്ട നേരത്തു ഭൂപനം. മാന്യനാം രാവണനോട് എതിർത്തിടുന്നാൻ അസ്ത്രശാസ്ത്രങ്ങൾ വരുഷിച്ചിരുവരും. എത്രയും ഘോരമായി വന്നിതു യുദ്ധവും തദ്ദശായാം ദശാകണ്ഠൻ കഥ കൊണ്ടോ വിദ്രുതം ചെന്നടിച്ചിടിനാൻ ഭൂവനെ താടനാമേറ്റു താളർന്നു നരാധിപൻ. പീഡയോടും ശമീചാനശാരണനെ മൃത്യുവരോ മെനിക്കിപ്പോൾ നിശാചര സത്തമനാമിന കില്ലിരീനാൽ ജയം. മിത്രവംശത്തിൽ ദശരഥ ഭൂപനും പുത്രനായി രാമനെന്നുണ്ടാമരൂപുമാൻ. നിന്നുടെ വംശമാശേഷമൊടുക്കിടോ മന്നവ നിന്നിതോ ചെയ്യുക നിമിത്തമായി എന്നോ ശപിച്ചിന്ദ്രലോകവും പൊക്കിയതോ മന്നവനാമാരണ്യമഹീപതേ. ഇത്തമാഗത്യത്തെ കേട്ടു രഘുത്തമൻ ചിത്തമോദേന ചോദിച്ചരുളിടിനാൽ അക്കാലമുള്ള രാജാക്കൾക്കൊരുവർക്കോ മകരേദശാഗ്രീവാനോടു യുദ്ധത്തിനോ നിൽഖരൂതായി വരാൻ എന്തൊരു കാരണം? പ്രത്യുപതികൾക്കോ ശക്തിയില്ലായ്കയോ നക്തഞ്ചരേന്ദ്രനോ ശക്തി കുപെരുകയോ? കുംഭോർഭവാനതോ കേട്ടോ ചിരിച്ചൂടാൻ നമ്പോജലോചനാനോടരുളി ചെയ്താൻ. എങ്കിലോ കേൾക്ക നീ പങ്കജലോചന ഓങ്കാരമുൾക്കൊണ്ടോ ലങ്കേശ്വരൻ തഥാ. സങ്കടം ദേവാദികൾക്കോ ചേർത്തുള്ളിലാതങ്കം മുനിവരന്മാർക്കും വളർത്തുടൻ ചെന്നു പൊക്കിയിടിനാൽ മാഹിഷ്മതീപുരം തന്നിലീവിടെ ഹൃദവീരനന്ദനൻ. നർമ്മേച്ഛയാ നിജ നാരീജനവുമായി നർമ്മദീങ്കല മാറു പോയിടിനാൽ അപ്പോൾ ദശാസനൂരജയന്മാരോടും പുഷ്പകത്തിന്മേലെ സഞ്ചരിക്കും വിധവും ബന്ധുരാകാനന ശോഭിതമാകിന വിന്ധ്യാതലം കണ്ട നേരം കുതൂഹലാൽ നിർമ്മലാവാദി നിറഞ്ഞൊഴുകിയിടുന്ന നർമ്മദയാകുന്ന പുണ്യനദി കണ്ടോ തീരദേശേ തത്ര വിശ്രമിച്ചിടുവന വീരനൂചരന്മാരോടു ചൊല്ലിനാൽ ഓരോ നൃപവരന്മാരോടു പോർ ചെയ്തു പാരമുള്ള ലാസ്യമാശു തീർത്തിടുവാൻ. സ്വർണതീയോടോ സമാനയാം നർമ്മദ തന്നേലിറങ്ങേ കുളിപ്പിനെല്ലാവരും ഞാനും ഇവിടെ കുളിച്ചു നിയമങ്ങൾ ഊനം വരാതെ കഴിക്കുന്നതുണ്ടല്ലോ. മധ്യാഹ്നമായതോ കാലമിപ്പോളിനെ മൃത്യുഞ്ജനാർച്ചയ നവം കഴിച്ചിടുവാൻ എന്നതോ കേട്ടു കുളിച്ചു നിശാദരൻ ചന്ദന പുഷ്പാദികളൊരുക്കിയിടിനാൽ. ഉത്തമമായ ശിവലിംഗമെത്രയും വിസ്തൃതവാലുക കൽപ്പിതമേതയൽ വച്ചു പണിമീടാമൂർധനി ശിവാലിംഗ മർച്ചനാർത്ഥം വച്ച അഭിഷേകപൂർവകം ആചാരവാക്യോപദേശമാർഗണീത പൂജാവിധാനേന ചെയ്തു നിർവാചനം. ഭക്ത്യാ നമസ്കൃത്യ നൃത്തവുമാടി നിത്യം ചുദ്ധനായി സ്തുത്വാപലതരം നിത്യായ നിർമ്മലാനന്ദായ രുദ്രായ മൃത്യുഞ്ജയായ ഭൂതേശയായ തേ നമ. ഞാനുമാചാര്യനുമീശനുമൊന്നായി മാനസേ തോന്നിവാരൊന്നിതു മാമകേ. ഇങ്ങനെ വന്നിച്ചിരിക്കുന്നതീ മധ്യേ പൊങ്ങി വരുന്നതോ കാണായിരു ജലം പീഠവും വാളും ശിവലിംഗവുമെല്ലാം കൂടെ മറഞ്ഞഭിഷിക്തയായി വന്നിതോ കട്ടമാകന്ദകാഷ്ടം പുണ്യവാഹിനി. പെട്ടെന്ന് പൊങ്ങിയാതെന്തൊരു കാരണം? കീഴ്പോട്ടൊഴിയുന്നതോയമുണ്ടോ പണ്ടോ മേൽപോട്ടൊഴുകുമാറെത്രയും അത്ഭുതം. എങ്ങനെ മേൽപോട്ടോ പൊങ്ങി ജലമെന്നോ നിങ്ങൾ വന്നിടുവാൻ ഒന്നു ശുഖസാരണന്മാരെ രാവണൻ ചെന്നറിയുവാനയച്ചപ്പോൾ അവർകളും കീഴ്പോട്ടര യോജന വഴി ചെല്ലുമ്പോൾ വായ്പോടു കണ്ടാലൊരു നരവീരനെ അർജുന ഭൂപതി നാരീജനവുമായി വഞ്ചനം ചെയ്യുന്ന നേരം കളിച്ചവൻ പഞ്ചശതദ്വയമാം കരം കൊണ്ടവൻ കിഞ്ചന കീഴ്പോട്ടയ ചീരിതു ജലം. അങ്ങനെ വാഹിനി വേഗേന മേൽപോട്ടു പൊങ്ങിയ കാരണമെന്നവർ ചൊല്ലിന. കോപിച്ചതു കേട്ടു രാവണനേത്രയും താപത്തോടം പറഞ്ഞിടിനാനാ നേരം അർജുനനാകുന്ന ദേവനാദീശാൻ സജ്ജനാദേശകൻ കശ്മലാനേത്രയും എങ്കിലവനെ ജയിച്ചൊഴിഞ്ഞെന്നിയെ ലങ്കയ്ക്കു പോകുന്നതില്ല ഞാൻ നിർണയം എന്നുരാ ചെയ്തോ മഹേശ്വര പൂജയം.
നന്നായി സമർപ്പിയാതെ ദശാകന്ധരൻ വൃദ്ധനായി ചെന്നങ്ങടുത്തുടാൻ കൃതവീര്യ പുത്രനോടന്നു യുദ്ധത്തിനു രാവണൻ തീരദേശത്തിങ്കൽ നിൽക്കുന്ന സാമന്ത വീരന്മാരോടു പറഞ്ഞു ദശാനനൻ. രാത്രിന്തരേശ്വരനായ രാവണൻ കാർത്തവീര്യാർജുനനോടു യുദ്ധത്തിനായി വന്നിതാ നിന്നു വിളിക്കുന്നതെന്നതും ചെന്നറിയപ്പൻ നൃപനോടു വൈകാതെ. ഭൂപതി തന്നെ മാതൃന്മാരതു കേട്ടു സാപഹാസം പറഞ്ഞെടിന നേരം യുദ്ധതമായ മാറിഞ്ഞിക വന്നു നീ എത്രയെന്നു ചിത്രജ്ഞനാലോ ഭവാൻ. കേളി കലർന്നു നീരാടുന്നിതു നിർഭൻ നാളെയടക്കം തവമത നിർണയം പാർത്തുകൂടാ നിനക്കെങ്കിലോ ഞങ്ങളെ ചീർത്തമാതത്തോടു കൊന്നാൽ നൃപവരൻ നിന്നോട് യുദ്ധത്തിനായി വരും നിർണയം പിന്നീടമെല്ലാം നിനക്കറിയായി വരും. എന്നവർ ചൊന്ന നേരം പ്രഭൃത്താദികൾ നൃപന്മാരോട് ഭടന്മാരോട് പോർ ചെയ്താർ. യുദ്ധകോലാഹലം കേട്ടു നൃപാധിപൻ മുഗ്ധാക്ഷിമാരോടോ സാദരം ചൊല്ലിനാൽ പേടി കൂടാതെ കുളിച്ചുകാരേറുവിൻ നാടൽ കൂടാതെ ഞാനും നിമിഷം വരാം.